നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. കോഴി വളർത്തലുകാർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് വരുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. കോഴികൾക്ക് കാല് തളർച്ച ഉണ്ടാവാറുണ്ട്. ഒരുപാട് ഫാമുകളിൽ കോഴികൾക്ക് കാല് തളരുന്നുണ്ട്. അവർ പല ആളുകളും മരുന്ന് ചോദിച്ച് എന്നെ വിളിക്കാറുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഞാൻ മരുന്നുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നെന്ന് പറയുന്നത് ന്യൂറോബയോണാണ്. ന്യൂറോബയൻ ഫോർട്ട് ഗുളിക അല്ലെങ്കിൽ ന്യൂറോബയൻ ഇഞ്ചക്ഷൻ, ഇതാണ് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത്. ഒരു കാല് തളർച്ച വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞു കൊടുക്കുന്ന ഒരു മരുന്ന് അതാണ്. പക്ഷേ ഈ ഒരു കാല് തളർച്ച എന്ന് പറയുന്ന അസുഖം ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാവുന്നതെന്ന് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അതനുസരിച്ച് വേണം നമ്മളൊന്ന് ഏതൊരു ട്രീറ്റ്മെൻറ്റും ചെയ്യുവാൻ. കാല് തളർച്ച ഉണ്ടാവാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് സംസാരിക്കാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു അസുഖത്തെ പിടിച്ചു നിർത്താൻ കഴിയൂ. അല്ലെങ്കിൽ ഒരുപാട് കോഴികൾക്ക് ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ബ്രോയിലർ കോഴികൾക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ലെയർ ബേഡ്സിന് ഉണ്ടാവാറുണ്ട്. ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന കോഴികൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന കാടകൾക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാത്തരം ബേഡ്സുകൾക്കും നമ്മൾ വീടുന്ന നമ്മൾ വളർത്തുന്ന കാടകൾക്കാണെങ്കിലും കോഴികൾക്കാണെങ്കിലും എല്ലാത്തിനും വരുന്ന ഒരു അസുഖമായിട്ടാണ് ഇപ്പോൾ ഈ നല്ല ചൂട് കാലാവസ്ഥയിൽ ഈ ഒരു അസുഖം കാണുന്നത്. അപ്പോൾ ഈ ഒരു അസുഖത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പരിപൂർണ്ണമായിട്ടും കാണുവാൻ നിങ്ങൾ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. കാല് തളർച്ച ഉണ്ടാകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ന്യൂറോ ഞരമ്പിൻ്റെ പ്രോബ്ലം ആണെന്ന് കരുതുകയാണ് നമ്മൾ ആദ്യം ചെയ്യാറുള്ളത്. നമ്മൾ അതനുസരിച്ച് ഒരുപാട് ആളുകളുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ കാല് തളർച്ച ഉണ്ടാവുന്നുണ്ട്, അതിന് ഒരുപാട് മരുന്നുകൾ നമ്മൾ പറയാറുമുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുന്നെന്ന് പറയുന്നത് ന്യൂറോബയോൺ, ന്യൂറോബയോൺ ഫോർട്ട് അല്ലെങ്കിൽ ന്യൂറോബയോൺ ഇഞ്ചക്ഷൻ, ഇത് രണ്ടുമാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അത് ചെയ്യുന്നത് തെറ്റാണ് എന്നല്ല പറയുന്നത്. പക്ഷേ ആ കോഴികൾക്ക് അസുഖം വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കണം. അതിലൊന്നാമത്തെ കാരണം കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് കാലുകൾ തളർച്ച ഉണ്ടാവാം. അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നൊക്കെ നമുക്ക് വരും പറയാം. രണ്ടാമത് ഈ ന്യൂറോ നരമ്പോ സംബന്ധമായിട്ടുള്ള അസുഖം കൊണ്ട് വരാം. മൂന്നാമത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ സംഭവിക്കാം. ആദ്യം നമ്മൾ സംസാരിക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു വിഷയം അവിടെയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു പാർട്ട് നമുക്ക് അങ്ങനെ എടുക്കാം. നമുക്ക് കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെയാണ് കോഴികളെ ബാധിക്കുക. ഇപ്പം നല്ല ചൂടുള്ള സമയം, ഇപ്പം നല്ല കാലാവസ്ഥ വളരെയധികം ചൂടാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടെങ്കിൽ കൂടി ആ മഴ മാറിക്കഴിയുമ്പോൾ തന്നെ വളരെയധികം അന്തരീക്ഷം ചൂട് പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല തണുപ്പ്, നല്ല അന്തരീക്ഷം, വളരെയധികം തണുപ്പുണ്ടാകുന്ന സമയത്ത് ഒക്കെ ഈ ഒരു അസുഖം കാണാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കോഴികൾക്ക് സാധാരണഗതിയിൽ വിയർക്കുന്ന സ്വഭാവമില്ല. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമുക്ക് അതിസൂക്ഷ്മാവ് കൂടുമ്പോൾ മനുഷ്യരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വിയർക്കുക എന്നൊരു സ്വഭാവമാണ്. ഈ വിയർക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വിയർപ്പ് തുള്ളികളായിട്ട് വരുന്ന ജലകണികകൾ നമ്മുടെ ശരീരത്തെ തണുപ്പിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥ കോഴികൾക്കില്ല. കോഴികൾക്ക് അതിൻ്റെ അന്തരീക്ഷൂഷ്മാവ് കൂടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അന്തരീക്ഷൂഷ്മാവ് കൂടുമ്പോൾ ആ ഫാമിനുള്ളിൽ വളരെയധികം ചൂടനുഭവപ്പെടുകയും അതിൻ്റെ സ്വന്തം ശരീരത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഈ ചൂടും കൂടിയാകുമ്പോൾ വളരെ വലിയ രീതിയിലുള്ളൊരു ചൂടാണ് അനുഭവപ്പെടുക. സാധാരണഗതിയിൽ നമ്മൾ പുറത്തിന് 30 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടാണെങ്കിൽ ഫാമിനകത്ത് 40-45 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂട് വരെയാകാം. അത്രയും വളരെ തീഷ്ണമായിട്ടുള്ള ചൂട് നമുക്ക് ഈ ഫാമിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ പല ഫാമുകളിലും എല്ലാ ഫാമുകളിലും നമ്മൾ ഫാൻ വെച്ച് കൊടുക്കണം അല്ലെങ്കിൽ എസോസ് ഫാൻ വെക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. ഈ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചൂട് അധികരിക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ അത് എങ്ങനെയാണ് ഇത് പിന്നെ അതിനെ ഓവർകം ചെയ്യുന്നത്? അതിൻ്റെ ശരീരത്തിൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം, ഈ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിലെ എനർജിയും പ്രോട്ടീനും കാൽസ്യവും മറ്റുള്ള മിനറൽസും ഒക്കെ ആ ശരീരത്തിൽ നിന്നും അത് വലിച്ചെടുത്തിട്ട് ഈ ഒരു ചൂടിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതായത് സെൽഫ് ഡിഫെൻസ് എന്ന് പറയും. ഈ സെൽഫ് ഡിഫെൻസ് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുമ്പോൾ അത് ശരീരത്തിൽ അതിനെ ജീവൻ നിലനിർത്തുക എന്നതാണ് അതിൻ്റെ ആദ്യത്തെ ഒരു പരിഗണന കൊടുക്കുക. അപ്പോൾ ഈ സെൽഫ് ഡിഫെൻസിന് അതിന് വേണ്ടി ഈ കണ്ടൻറ്റുകൾ ഉപയോഗിക്കുമ്പോഴാണ് കോഴികൾക്ക് ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക്, ശരീരത്തിലെ ബാക്കിയുള്ള ഓർഗൻസിൻ്റെ ഡെവലപ്മെൻറ്റിനും അതിനെ പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റുന്ന രീതിയിൽ ആ കണ്ടൻറ്റുകൾ കുറഞ്ഞു പോകും. അങ്ങനെയാണ് കോഴികൾക്ക് ശരീരം തളർന്നു പോവുകയും കോഴികൾ ഇരുന്നു പോവുകയും ചെയ്യുന്നത്. ഈ സമയത്ത് അതിൽ പ്രധാനമായിട്ടും കാല് തളർച്ച ഉണ്ടാകുന്നത് ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയും. ഈ സമയം അത് സമയത്ത് കോഴികളുടെ ഉള്ളിൽ പ്രൊഡ്യൂസ് ആക്കപ്പെടുന്ന കാൽസ്യം, ഈ കാൽസ്യം അത് പരിപൂർണമായിട്ടും അതിൻ്റെ സെൽഫ് ഡിഫെൻസിന് വേണ്ടി ഉപയോഗിക്കുകയും
നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ വെറും 3 ഗ്രാം മാത്രമേ നമ്മൾ തീറ്റയിൽ നമ്മുടെ തീറ്റയിലൂടെ ആ കോഴികൾക്ക് കാൽസ്യം ലഭിക്കുന്നുള്ളൂ. ഈ കാൽസ്യം അതിൽ ശരീരത്തിൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് മാറ്റുകയും അതിൻ്റെ ഓർഗൻസിൻ്റെ ഡെവലപ്മെൻറ്റിന് ഒരു തരത്തിലുള്ള മിനറൽസോ വിറ്റാമിൻസോ കാൽസ്യമോ ഒന്നും കിട്ടാത്ത അവസ്ഥ വരികയും ആ കോഴികൾക്ക് തളരുന്നിരുന്ന് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ന്യൂറോബയോൺ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. നമുക്കപ്പോൾ ചെയ്യേണ്ടത് അതിന് പോളിബയോൺ എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. ആ മരുന്ന് കൊടുത്ത് അതിൻ്റെ ശരീരത്തിലെ ഊഷ്മാവ് നിലനിർത്തുക, തീറ്റയിൽ അല്പം കൂടി കാൽസ്യം മറ്റുള്ള കണ്ടൻറ്റുകൾ കൂടുതൽ കിട്ടാൻ വേണ്ടി തീറ്റ അല്പം കൂട്ടിയിട്ട് കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിവിധി. ഇങ്ങനെ വരുന്ന അസുഖങ്ങൾക്ക് നമ്മൾ എപ്പോഴും നമ്മൾ ഗ്ലൂക്കോസ് അടങ്ങിയ കണ്ടൻറ്റ് ഗ്ലൂക്കോസ് കണ്ടൻറ്റുകൾ അടങ്ങിയ സാധനങ്ങൾ പൗഡറുകൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിൻ്റെ സ്ട്രെസ് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ കൂട്ടിനുള്ളിൽ പരമാവധി വായു സഞ്ചാരം ഉറപ്പാക്കുക, ഫാൻ ഫിറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിവിധി. രണ്ടാമത് കാൽസ്യത്തിൻ്റെ കുറവ്. കാൽസ്യത്തിൻ്റെ കുറവ് സംഭവിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കോഴികൾ അതിൻ്റെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ കണ്ടൻറ്റുകളും, ബി കോംപ്ലക്സ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, കാൽസ്യം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, മറ്റ് ഒരുപാട് വിറ്റാമിനുകൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സകലമാന വൈറ്റമിനുകളും അത് സ്വയം സെൽഫ് ഡിഫെൻസിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിന് ശരിയായിട്ടും അതിൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായ കണ്ടൻറ്റുകൾ കിട്ടാതാവുകയും അത് എല്ലിൽ നിന്നും അതിൻ്റെ ബാക്കിയുള്ള ഓർഗൻസിൽ നിന്നും കാലുകളിൽ നിന്നും ഒക്കെ അത് കാൽസ്യവും മറ്റുള്ള കണ്ടൻറ്റുകളും വലിച്ചെടുക്കുകയും, കാൽസ്യം ഫോസ്ഫറസ് തുടങ്ങിയ വസ്തുക്കളാണ് എല്ലിൽ കൂടുതലുള്ളത്, അത് വലിച്ചെടുക്കുകയും അതിൻ്റെ പ്രൊഡക്ഷനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ വേണ്ടി വിനിയോഗിക്കുമ്പോൾ അതിൻ്റെ കാലിന് ബലക്ഷയം ഉണ്ടാവാറുണ്ട്. ഈ ബലക്ഷയമാണ് നമ്മൾ തളർച്ചയായിട്ട് നമ്മൾക്ക് തോന്നുന്നതും. ആ സമയത്ത് നമ്മൾ എന്താണ്, നമുക്ക് കാൽസ്യം അധികമായിട്ട് കൊടുക്കുക, അതുപോലെ തന്നെ നമുക്ക് ഈ പോളിബയോൺ എന്ന് പറയുന്ന മരുന്ന് നമുക്ക് കൊടുത്ത് നമുക്ക് റിക്കവറാക്കാൻ കഴിയും. മറ്റൊന്ന് ന്യൂറോയായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ന്യൂറോ നരമ്പ് സംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതെങ്ങനെയാണ് നരമ്പ് സംബന്ധമായ അസുഖങ്ങൾ വരുന്നത്? മതിയായിട്ടുള്ള വാക്സിനേറ്റഡ് അല്ലാത്ത കോഴികൾക്ക് നമ്മൾ അടിക്കടി കോഴികൾക്ക് അസുഖം വരാറുണ്ട്. ഈ അടിക്കടി അസുഖം വരുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള മരുന്നുകൾ ട്രൈ ചെയ്യാറുണ്ട്. അതിൽ ചിലപ്പോൾ പലതരം ആൻറ്റിബയോട്ടിക്കുകൾ, മാരകമായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ വരെ ഈ കോഴികൾക്ക് പരീക്ഷിക്കാറുണ്ട്. പെട്ടെന്ന് റിക്കവറാകുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. ഈ ആൻറ്റിബയോട്ടിക്കുകൾ പരീക്ഷിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിപ്രവർത്തനമുണ്ട്. ഓരോ ആൻറ്റിബയോട്ടിക്കിനും അതിൻ്റെ ഒരു പ്രതിപ്രവർത്തനം, അതിൻ്റെ ഒരു നല്ല വശവുമുണ്ട്, ചീത്ത വശവുമുണ്ട്. അതിനാണ് നമ്മൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ കൂടെ എപ്പോഴും വൈറ്റമിൻ സപ്ലിമെൻറ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ തന്നെ ഒരു ഡോക്ടറൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ആൻറ്റിബയോട്ടിക് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ഗുളികയും ഉണ്ടാകും. കാരണം അതിൻ്റെ പ്രതിപ്രവർത്തനം ശരീരം നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ വൈറ്റമിൻ എഴുതുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രതിപ്രവർത്തനം നടക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ നിർബന്ധമായിട്ടും 3 ദിവസം അടുപ്പിച്ച് കൊടുക്കേണ്ടത് നമ്മൾ മൾട്ടി വിറ്റാമിനുകൾ, വിമ്രാളോ അല്ലെങ്കിൽ ഗ്രോവി പ്ലസോ ലിബർട്ടോണിക്കോ പോലെയുള്ള മൾട്ടി വിറ്റാമിനുകൾ നിർബന്ധമായും കൊടുക്കണം. അങ്ങനെ കൊടുക്കാത്ത കോഴികൾക്ക് നരമ്പ് പെട്ടെന്ന് തന്നെ വീക്കാകുകയും നരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖം ബാധിക്കുകയും അത് പെട്ടെന്ന് തല തെരിച്ച് അത് തളർന്നിരിക്കുന്നു പോവുകയും ആ ഇരുത്തത്തിൽ തന്നെ മരണപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരും. ആ സമയത്താണ് നമ്മൾ ന്യൂറോബയോൺ ഇഞ്ചക്ഷനും ന്യൂറോബയോൺ ഫോർട്ട് അതുപോലുള്ള ഗുളികകൾ കൊടുക്കുന്നത്. അത് എഫക്റ്റ് ആയില്ലെങ്കിൽ ന്യൂറോബയോൺ ഇഞ്ചക്ഷൻ RTP കൊടുക്കുന്ന പോലെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് എന്താണോ അതിന് നമ്മുടെ ഫാമിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ ഒരു പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ കോഴികൾക്ക് മരുന്ന് കൊടുക്കുക. അല്ലാതെ ഈ കാൽസ്യത്തിൻ്റെ കുറവുള്ള കോഴികൾക്ക് നമ്മൾ ന്യൂറോബയോൺ ഇഞ്ചക്ഷൻ കുത്തിവെക്കുക, അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾക്ക് ന്യൂറോബയോൺ ഇഞ്ചക്ഷൻ കുത്തിവെക്കുക, ഇതൊക്കെ കോഴികളുടെ ശരീരത്തിൽ വളരെ മാരകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ആ കോഴികൾക്ക് ഭാവിയിൽ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ ലെവൽ വളരെയധികം താഴ്വാനും കാരണമാകും. ഓരോ കാലാവസ്ഥാ വ്യതിയാനത്തിലും ആ ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഓരോ കണ്ടൻറ്റുകൾ, ആ കണ്ടൻറ്റുകൾ അതിൻ്റെ പ്രൊഡക്ഷന് വളരെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. നമുക്ക് ഇപ്പം 90% അല്ലെങ്കിൽ 85% മുട്ട കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കോഴി, ആ കോഴികൾക്ക് ഇങ്ങനെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് പെട്ടെന്ന് തന്നെ ഡ്രോപ്പ് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ നമ്മളിപ്പോൾ 120 ഗ്രാം തീറ്റയാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ 20 ഗ്രാമിന് മുകളിൽ അത് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഉപയോഗിച്ചാൽ ബാക്കി 20 ഗ്രാം നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ചൂട് അധികമായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ നമ്മൾ അധികമായിട്ട് തീറ്റ ഇട്ട് കൊടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. കാരണം അതിൻ്റെ എനർജി ആണെങ്കിലും പ്രോട്ടീൻ ആണെങ്കിലും അതിൻ്റെ ശരീരത്തിൽ കവിഞ്ഞ് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അത് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചതിന് ശേഷം മാത്രമുള്ള വസ്തുക്കൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ള പ്രൊഡക്ഷനോ അതിൻ്റെ ശരീരത്തിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ അധികമായിട്ട് തീറ്റ ഇട്ട് കൊടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ അതുപോലെ തന്നെ തീറ്റയിൽ അധികമായിട്ട് നമ്മൾ സപ്ലിമെൻറ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കുക, അസുഖം അറിഞ്ഞ് എന്താണോ കാരണം അറിഞ്ഞ് നമ്മൾ ചികിത്സിക്കുക, ഇതൊക്കെയാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.